ഹലോ ഫ്രണ്ട്സ്, നമ്മളെല്ലാവരും വാഷിംഗ് മെഷീനിൽ തുണി കഴുകാറുണ്ട്. അപ്പോൾ ഏറ്റവും കുറവ് ഇലക്ട്രിസിറ്റിയും ഏറ്റവും കുറവ് വെള്ളവും ഏറ്റവും കുറവായിട്ടുള്ളത് തന്നെ സമയവും എടുക്കുന്ന വാഷിംഗ് മെഷീനുകളാണ് നമ്മളെല്ലാവരും തന്നെ പ്രിഫർ ചെയ്യുന്നത്. ഇതിൽ തന്നെ ഏറ്റവും കുറവായിട്ട് നമുക്ക് വിലയിൽ ഉള്ളതുമായിരിക്കും നമ്മൾ പ്രിഫർ ചെയ്യുന്നത്. സോ ഗൈസ്, വെൽക്കം ടു ദ വീഡിയോ. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഈ ഒരു വാഷിംഗ് മെഷീൻ സെലക്ട് ചെയ്യുമ്പോഴുള്ള കുറച്ച് കാര്യങ്ങളെക്കുറിച്ചും അതിൻ്റെ ഒരു ചെറിയ വേരിയൻസിനെ പറ്റിയും അതുപോലെ 15,000 രൂപയ്ക്ക് താഴെയുള്ള ബെസ്റ്റായിട്ടുള്ള ഒരു 3-4 വാഷിംഗ് മെഷീൻ കൂടി നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ആദ്യം തന്നെ പറയാം, ഞാൻ നേരത്തെ പറഞ്ഞ കണ്ടീഷൻസിൽ നമ്മൾ വാഷിംഗ് മെഷീൻ ആഗ്രഹിക്കുമ്പോൾ വളരെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന തരത്തിലാണ് ഇന്നത്തെ ഈ ഒരു മാർക്കറ്റിൽ വാഷിംഗ് മെഷീൻസ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, ഒരുപാട് ബ്രാൻഡ്സ് ഉണ്ട്. നമുക്ക് ഇത് വാങ്ങിക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ ചടങ്ങ് ഇതിനെ സെലക്ട് ചെയ്യുക, ഏത് വാങ്ങണം എന്ന് സെലക്ട് ചെയ്യുകയാണ് ഏറ്റവും ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യം. അപ്പോൾ നിങ്ങളെ ആ ഒരു ബുദ്ധിമുട്ട്, ആ ഒരു കൺഫ്യൂഷൻ ഈ ഒരു വീഡിയോ കണ്ടു തീരുമ്പോൾ ഏകദേശം മാറുമെന്ന് പ്രതീക്ഷിക്കുന്നു. ടോപ്പ് ലോഡ് നിങ്ങൾക്കറിയാം, മുകളിൽ നിന്ന് തുണി നമ്മൾ നിറയ്ക്കുന്ന ആ ഒരു അതുപോലത്തെ ഒരു വാഷിംഗ് മെഷീനിനെ ടോപ്പ് ലോഡെന്നും, ഫ്രണ്ടിൽ കൂടി മുന്നിലുള്ള ഡോർ തുറന്ന് അകത്തിടുന്ന ആ ഒരു ടൈപ്പ് വാഷിംഗ് മെഷീൻ നമുക്ക് ഫ്രണ്ട് ലോഡെന്ന് വിളിക്കാം. അപ്പോൾ 7 and 7.5 കിലോഗ്രാം വാഷിംഗ് മെഷീനെ കുറിച്ച് നമുക്ക് പറയാം. മുന്നോട്ട് പോകുന്നതിന് മുന്നേ ഒരു കാര്യം കൂടെ പറയാം. ഞാൻ വാഷിംഗ് മെഷീനിനെ കുറിച്ച് കുറച്ചൊരു ധാരണ നിങ്ങൾക്ക് തരാം. ഒന്നാമതായിട്ട് തന്നെ ഈ 7 തൊട്ട് 7.5 കിലോഗ്രാം വരെ നമുക്ക് കപ്പാസിറ്റി ഉള്ള വാഷിംഗ് മെഷീൻ ആർക്കൊക്കെയാണ് സ്യൂട്ടബിൾ ആയിട്ടുള്ളത്? ഒന്ന് വേറൊന്നുമില്ല, ഒരു 4 തൊട്ട് 5 പേരടങ്ങുന്ന ഒരു കുടുംബത്തിന് ഈ ഒരു വാഷിംഗ് മെഷീൻ വളരെ അനുയോജ്യമാണ്. ഓക്കെ, 4-5 പേര് മാക്സിമം വരെ നിങ്ങൾക്ക് ഈ വാഷിംഗ് മെഷീൻ ബെസ്റ്റാണ്. പിന്നെ വേറൊരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം. ഒരിക്കലും നിങ്ങളുടെ വാഷിംഗ് മെഷീൻ്റെ 75% അതിൻ്റെ ടോട്ടൽ കപ്പാസിറ്റിയുടെ 75% മുകളിൽ നിങ്ങളതിന് ലോഡ് കൊടുക്കരുത് ഒരു കാരണവശാലും. കാരണം നിങ്ങൾക്ക് ആ ഒരു ലോങ് ലാസ്റ്റിംഗ് ഒന്നും കിട്ടത്തില്ല. അതിൻ്റെ പല ഈ ഡ്രമ്മിനൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. സോ 75% മുക്കാൽ ഭാഗത്തിന് മുകളിൽ നമ്മൾ അത് നിറയ്ക്കാൻ പോകരുത്, അതിൻ്റെ ലോഡ് കൊടുക്കരുത്. അടുത്തതായിട്ട് ഡ്രം ടൈപ്പ്. ഇതിൻ്റെ ഡ്രം എപ്പോഴും നമ്മൾ സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ടുണ്ടാക്കിയ ഡ്രം ആയിരിക്കണം പ്രിഫറൻസ് കൊടുക്കും. പല മെഷീൻസിലും നിങ്ങൾക്ക് കാണാം ചീപ്പ് ക്വാളിറ്റി കൊണ്ട് ഉണ്ടാക്കിയ പ്ലാസ്റ്റിക് ഡ്രമ്മുകളായിരിക്കും ഉപയോഗിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള വാഷിംഗ് മെഷീൻ നിങ്ങൾ തികച്ചും അവോയ്ഡ് ചെയ്യുക, അല്ലെങ്കിൽ ഭാവിയിൽ നിങ്ങൾക്ക് പണി കിട്ടാം. പിന്നെ ഗുഡ് ക്വാളിറ്റി ആയിട്ടുള്ള പ്ലാസ്റ്റിക് കൊണ്ട് ഉണ്ടാക്കിയത് നിങ്ങൾക്ക് എടുക്കാം. അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം. എൻ്റെ മാനുവൽസിലൊക്കെ അത് ഡീറ്റെയിൽസ് ഉണ്ടാവും. അടുത്തതായിട്ട് നമ്മൾ സ്റ്റാർ റേറ്റിംഗ് നോക്കാറുണ്ട്. 3 സ്റ്റാർ ആണോ, 4 സ്റ്റാർ ആണോ, 2 സ്റ്റാർ ആണോ, 5 സ്റ്റാർ എന്നൊക്കെ നമ്മൾ ആദ്യം ചെന്നിട്ട് അതാണ് നോക്കുന്നത്. മോഡൽ പോലും നോക്കാതെ നോക്കുന്നതാണ് ഈ സ്റ്റാർ റേറ്റിംഗ്. ഓരോ 2 വർഷത്തിൽ നമ്മൾ സ്റ്റാർ റേറ്റിങ്ങിൽ വ്യത്യാസം ഉണ്ടാവും. ഈ കഴിഞ്ഞ 30 ജൂണിലും ആ ഒരു സ്റ്റാർ റേറ്റിങ്ങിൻ്റെ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. ഇനി വീണ്ടും അടുത്ത 2 വർഷത്തിൽ ഇതിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ 2 വർഷം കഴിഞ്ഞിട്ടുള്ള അടുത്ത മോഡൽ വരുമ്പോൾ ഈ സ്റ്റാർ റേറ്റിങ്ങിൽ വ്യത്യാസം വരും. പക്ഷേ ഉള്ളിൽ മെക്കാനിക്കൽ കാര്യങ്ങൾക്കോ അതിൻ്റെ വർക്കിംഗ് കൊണ്ട് അതിൻ്റെ യൂസ് ചെയ്തിരിക്കുന്ന പാർട്സിലും ഒന്നും വലിയ വ്യത്യാസമൊന്നും വരത്തില്ല. ഓർക്കുക, ഈ ഒരു സ്റ്റാർ റേറ്റിംഗ് ഒരു വർഷത്തിലെ ടോട്ടൽ കൺസപ്ഷനാണ് നിങ്ങളുടെ ഇതിൽ കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇതിൽ വലിയ വ്യത്യാസങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. ഈ ഒരു 4-5 യൂണിറ്റ് വ്യത്യാസം വന്നു എന്ന് പറഞ്ഞിട്ട് ചില ഈ സ്റ്റാർ റേറ്റിംഗ് മാറി വരുന്നതനുസരിച്ച് ഓരോ മോഡലിനും വ്യത്യാസം വരും. 2,000 അല്ലെങ്കിൽ 4,000 രൂപ വരെയൊക്കെ സെയിം മോഡൽ തന്നെയായിരിക്കും സ്റ്റാർ റേറ്റിങ്ങിൻ്റെ വ്യത്യാസം. സ്റ്റാർ റേറ്റിങ്ങിന് പ്രയോറിറ്റി കൊടുക്കാതെ ആ ഒരു വാഷിംഗ് മെഷീനിൽ എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ടെന്ന് എപ്പോഴും നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം ഒരു വാഷിംഗ് മെഷീൻ പ്രിഫർ ചെയ്യാനുള്ളത്. കാരണം സ്റ്റാർ റേറ്റിങ്ങിലുള്ള വ്യത്യാസത്തിൽ നമുക്ക് ഒരുപാട് വ്യത്യാസം വരത്തില്ല. വരുന്നത് എപ്പോഴും വേറൊന്നുമല്ല, പുതിയ മോഡൽ വരുമ്പോൾ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഈ ഒരു സ്റ്റാർ റേറ്റിംഗ് ചേഞ്ച് ഉണ്ടായി 2 വർഷത്തിന് ശേഷം പുതിയ മോഡൽ ഇറങ്ങുമ്പോൾ അതിന് ഈ പഴയതിനെക്കാട്ടിലും ഈ പറഞ്ഞ വിലക്കയറ്റം ഉണ്ടായിരിക്കും. പക്ഷേ സാധനമെല്ലാം സെയിം ആയിരിക്കും. അപ്പോൾ നമ്മൾ ആ ഒരു കാര്യം നോക്കി പോയി കഴിഞ്ഞാൽ, അതായത് അതിൽ 5 യൂണിറ്റ്സ് കൂടുതലാണ്, ഈ പുതിയ മോഡലിന് 5 യൂണിറ്റ്സ് കുറവാണെന്നുള്ളതൊക്കെ വെച്ചിട്ട് നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കാശ് വെറുതെ പോകുന്നതായിരിക്കും ഈ പുതിയ മോഡലിന് വേണ്ടിയിട്ട്, ഈ ഒരു 5 യൂണിറ്റിൻ്റെ ചേഞ്ച് വേണ്ടിയിട്ട്. ഒരു കാര്യം നമ്മൾ വേറെ മനസ്സിലാക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സ്റ്റാർ റേറ്റിംഗ് എല്ലാം പരീക്ഷണാടിസ്ഥാനത്തിൽ അവർ ചെയ്തതാണ്. കാരണം എല്ലാ സ്ഥലത്തും ഇതേ റേറ്റിംഗ് തന്നെ ആയിരിക്കണം എന്നില്ല. ഒരു ടെസ്റ്റ് കണ്ടീഷനിൽ വെച്ചിട്ട് അവർ യൂസ് ചെയ്തതിൻ്റെ റിസൾട്ടാണ് നമ്മൾ ഈ സ്റ്റാർ റേറ്റിംഗ് എന്ന് വെച്ച് പറഞ്ഞിട്ട്, അതായത് ഇത്ര യൂണിറ്റ് പെർ ഇയർ എന്ന് പറഞ്ഞിട്ട് കൊടുത്തേക്കുന്ന ലേബലിലുള്ള റീഡിങ്. ചിലപ്പോൾ നമുക്ക് എക്സാക്ട്ലി അത് തന്നെ ആയിരിക്കണമെന്നില്ല. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഏറ്റവും നല്ല ഫീച്ചേഴ്സ് ആയിട്ടുള്ള വാഷിംഗ് മെഷീൻ പ്രിഫർ ചെയ്യുക. സ്റ്റാർ ലേബലിന് അവിടെ ഇത്ര യൂണിറ്റ് കുറവാണെന്ന്, ഒരു 5-10 ഒക്കെ കുറവാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് അത്ര വ്യത്യാസം വരില്ല. പക്ഷേ നിങ്ങൾ ആദ്യം കൊടുക്കുന്ന വിലയിൽ ആ ഒരു വ്യത്യാസം വരും. മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി അടുത്തതായിട്ട് മെറ്റൽ ബേസുള്ള വാഷിംഗ് മെഷീൻ കഴിവതും നിങ്ങൾ എടുക്കാൻ നോക്കരുത്, അവോയ്ഡ് ചെയ്യുക. വേറെ ഒന്നുമില്ല, അതിൽ കൊറോഷൻ വരും, തുരുമ്പെടുക്കും. ഓക്കെ,
സോളിഡ് പ്ലാസ്റ്റിക് ബേസ് ഉള്ള വാഷിംഗ് മെഷീനാണ് എപ്പോഴും നല്ലത്. കാരണം തുരുമ്പെടുക്കത്തില്ല, ഒരുപാട് നാൾ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഇരിക്കുകയും ചെയ്യും. പിന്നെ എല്ലാവരും പറയുന്ന പോലെ ഒരു വാഷിംഗ് മെഷീനിലെ മോട്ടറിൻ്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ്, പക്ഷേ ഞാൻ പറയും ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് നമ്മൾ അതിൻ്റെ പൾസേറ്ററിനാണ്. പൾസേറ്ററാണ് ഒരു വാഷിംഗ് മെഷീൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പാർട്ട്. പൾസേറ്ററാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു റൊട്ടേഷൻ ഉണ്ടാക്കിയിട്ട് ആ ഒരു വെള്ളത്തിനെ മുകളിലോട്ടും താഴോട്ടും, അല്ലെങ്കിൽ ആ നിങ്ങളിട്ടിരിക്കുന്ന തുണിയെ അങ്ങോട്ട് കറക്കിയൊക്കെ എടുത്ത് മുകളിൽ കൊണ്ടുവരുന്ന ജോലി ഈ പറയുന്ന പൾസേറ്ററാണ് ചെയ്യുന്നത്. അത് ശരിയായ രീതിയിൽ പ്രവർത്തിച്ചില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തുണി ശരിക്ക് കഴുകി കിട്ടില്ല എന്നുള്ളതാണ് സത്യം. നിങ്ങൾ ഒരുപാട് മാർക്കറ്റിംഗ് ടേംസ് കൂടി കേട്ടിട്ടുണ്ടാവും, ജിനി, മാജിക്, അക്വ എന്നൊക്കെ പറഞ്ഞിട്ട്. ഒരുപാട് മാർക്കറ്റിംഗ് ഗിമിക്സ് നമുക്ക് കേൾക്കാൻ കഴിയും. പക്ഷേ നമ്മൾ അതിലൊന്നും വീഴേണ്ട കാര്യമില്ല. നമ്മൾ എന്താണ് അതിൻ്റെ ആ ഒരു ഫീച്ചർ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പർട്ടിക്കുലർ ടെക്നോളജി എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കും. അടുത്തതായിട്ട് നമ്മൾ എപ്പോഴും ഒരു വാഷിംഗ് മെഷീൻ വാങ്ങുമ്പോൾ എക്സ്റ്റെൻഡഡ് വാറണ്ടി എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അത് കൂടി വാങ്ങുക. കാരണം അത് നമ്മുടെ ഒറിജിനൽ പാർട്സിൻ്റെ തന്നെ എക്സ്റ്റെൻഡ് ആയിട്ടുള്ളൊരു വാറണ്ടിയാണ്. എന്ത് പ്രശ്നം വന്നാലും നമുക്ക് ആ ഒരു എക്സ്റ്റെൻഡഡ് വാറണ്ടിയിൽ ഒറിജിനൽ പാർട്സിനെല്ലാം കവർ ചെയ്യും നമ്മൾ ബ്രാൻഡിൽ നിന്ന്. സോ ഇതൊരു ഗുഡ് ഫീച്ചറാണ്. നിങ്ങൾക്ക് ഗോ വാറണ്ടി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് വാറണ്ടി, ഈ പറയുന്ന സാധനങ്ങൾക്ക് വാറണ്ടി വാങ്ങാൻ കഴിയും. അല്ലെങ്കിൽ വാങ്ങുമ്പോൾ തന്നെ എക്സ്റ്റെൻഡഡ് വാറണ്ടി എന്നുള്ളൊരു ഫീച്ചർ നിങ്ങൾ ഓൺലൈനിൽ നിന്നായാലും ഓഫ്ലൈൻ കടയിൽ പോയി വാങ്ങിയാലൊക്കെ അവർ റെക്കമെൻഡ് ചെയ്യാറുണ്ട്. നിങ്ങൾക്കത് ഓപ്ഷൻ കൊടുക്കാം, അല്ലെങ്കിൽ ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ 7 കിലോ ഉള്ള വാഷിംഗ് മെഷീൻ സെഗ്മെൻറ്റിൽ ആദ്യമേ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത് പാനാസോണിക്കിൻ്റെ 7 കിലോ 5 സ്റ്റാർ വാഷിംഗ് മെഷീനാണ്. ഇതിൽ 400 വാട്ട്സിൻ്റെ മോട്ടറാണ്, 680 RPM ഉള്ളത്. ഇതിൽ നിങ്ങൾക്ക് 8 വാഷ് പ്രോഗ്രാംസ് ഉണ്ടാവും. സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഡ്രം ആയിരിക്കും. പിന്നെ ഫസി കൺട്രോൾ ടെക്നോളജി ഉണ്ട്. ഈ ടെക്നോളജി വേറൊന്നുമില്ല, നിങ്ങളിടുന്ന തുണികളുടെ വെയിറ്റ് അനുസരിച്ച് എത്ര വെള്ളം അതിൽ ആ ഒരു വാഷിംഗ് മെഷീനിൽ വേണമെന്ന് സ്വന്തമായി തന്നെ ഡിറ്റക്റ്റ് ചെയ്യുന്ന ഒരു ഫീച്ചറാണ്. അത് വളരെ നല്ലൊരു ഫീച്ചർ തന്നെയാണ്. പിന്നെ ഇതിൽ നിങ്ങൾക്കൊരു മാജിക് ഫിൽറ്റർ ഉണ്ടാവും. മാജിക് ഒന്നും കാണിക്കത്തില്ല, സാധാരണ ഒരു ലിങ്ക് ഫിൽറ്റർ തന്നെയാണ്. പേര് കുറച്ച് ഗംഭീരമാക്കാൻ കൊടുത്തതേ ഉള്ളൂ. പിന്നെ വൺ ടച്ച് സ്മാർട്ട് വാഷ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. നിങ്ങൾ ആ ഒരു ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ മെഷീൻ സ്വന്തമായി തന്നെ എത്ര വെയിറ്റ് ഉണ്ട് തുണിക്ക് അതിനനുസരിച്ചുള്ള വെള്ളവും ഡിറ്റർജൻറ്റും പിന്നെ എല്ലാ കാര്യങ്ങളും മെഷീൻ തന്നെ നോക്കിക്കോളും. അത് തന്നെ നിങ്ങൾക്കൊരു LED ഡിസ്പ്ലേയിൽ തന്നെ ആ എല്ലാ ഇൻഡിക്കേഷൻസും കിട്ടുന്നതായിരിക്കും. ഇതിൻ്റെ ഒരു വേറൊരു ഫീച്ചർ, ഒരു മെമ്മറി ബാക്കപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അതായത് സപ്പോസ് നിങ്ങൾ ഒരു 50 മിനിറ്റിൻ്റെ എന്തെങ്കിലും ഒരു വാഷാണ് കൊടുത്തത്, 25 മിനിറ്റ് ആയപ്പോൾ കറണ്ട് പോയി. അപ്പോൾ നിങ്ങൾ ചില വാഷിംഗ് മെഷീനിൽ വീണ്ടും അത് ഓണായി കറണ്ട് വരുമ്പോൾ അത് റീസെറ്റായിട്ട് വീണ്ടും ഒന്നേ തുടങ്ങുന്ന ഒരു അവസ്ഥ വരും. ഇതങ്ങനെയല്ല, നിങ്ങൾക്ക് മെമ്മറി ബാക്കപ്പിലൂടെ ബാക്കി മാത്രമേ വാഷ് ചെയ്യുള്ളൂ. അടുത്ത സോഫ്റ്റ് ക്ലോസിങ് ലിഡ്. നിങ്ങൾ അറിയാം, വാഷിംഗ് മെഷീൻ്റെ ടോപ്പിലിരിക്കുന്ന ആ ഒരു ലിഡ് ഞാൻ കണ്ടിടത്തോളമൊക്കെ വാഷിംഗ് മെഷീൻ കുറച്ച് ഹാർഡാണ്. അത് ഒരു കുറച്ച് പൊട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം ഇതൊരു സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോസിങ് ലിഡാണ്. നോർമലി തന്നെത്താനെ അതങ്ങ് അടഞ്ഞോളും, വിട്ടാൽ മതി നമ്മൾ. അപ്പോൾ അങ്ങനത്തെ ടൈപ്പാണ്. സോ അത് പൊട്ടാനുള്ള ചാൻസ് കുറവാണ്. അടുത്തായിട്ട് കോഡ് വൈൻഡർ ഉണ്ട്. നമ്മൾ വയർ വൈൻഡ് ചെയ്ത് വെക്കാനുള്ള ബാക്കിൽ അതിൻ്റെ ഒരു ഫീച്ചർ കൊടുത്തിട്ടുണ്ട്. അടുത്ത സെൽഫ് ഡയഗ്നോസിസ് എന്ന് പറഞ്ഞ ഒരു ഫീച്ചർ കൂടെ ഉണ്ട്. അത് വേറൊന്നുമില്ല, നമ്മൾ ഒരു എറർ കോഡ് ഉണ്ട്, എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ എറർ കോഡ് ഉണ്ടാവും. ഈ എറർ കോഡ് വെച്ചിട്ട് നമുക്ക് ടെക്നീഷ്യനെ വിളിച്ചിട്ട് പ്രശ്നം പറഞ്ഞ് വേഗത്തിൽ തന്നെ പരിഹരിക്കാൻ സാധിക്കും. ഇതിന് നോയ്സ് ലെവൽ എന്ന് പറയുമ്പോൾ 65 dB വാഷിംഗ് സമയത്തും 73 dB സ്പിന്നിങ് സമയത്തും 140 ലിറ്റർ ആയിരിക്കും ഒരു വാഷ് പ്രോഗ്രാമിൽ ഈ ഒരു വാഷിംഗ് മെഷീൻ കൺസ്യൂം ചെയ്യുന്ന വെള്ളത്തിൻ്റെ അളവ്. ഇതിനൊരു 31 കിലോ വെയിറ്റ് ഉണ്ടായിരിക്കും. ഇതിൽ പാനാസോണിക് നിങ്ങൾക്ക് 2 വർഷത്തെ വാറണ്ടിയും 10 വർഷത്തെ വാറണ്ടി നിങ്ങളുടെ മോട്ടറിനും ഈ ഒരു വാഷിംഗ് മെഷീന് തരുന്നതായിരിക്കും. ഈ വില വന്നിട്ട് 16,800 രൂപയാണ്. അടിപൊളിയായിട്ടുള്ളൊരു പ്രൈസാണ് നിങ്ങൾക്ക് ഈ ഒരു വാഷിംഗ് മെഷീൻ പ്രിഫർ ചെയ്യാൻ. വാങ്ങാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വാങ്ങാം. പക്ഷേ വാങ്ങാൻ പോകുന്നതിന് മുന്നേ ഈ ഒരു വാഷിംഗ് മെഷീൻ്റെ പ്രോസ് ആൻഡ് കോൺസ്, നല്ലതും ചീത്തയും കൂടി നമുക്ക് അറിഞ്ഞിരിക്കാം. ആദ്യം തന്നെ ഇതിൻ്റെ കോൺ പറയാം. കോൺ വേറൊന്നുമില്ല, ഇത് നോർമലി ഉള്ള ഒരു വാഷ് പ്രോഗ്രാമിന് എടുക്കുന്ന 140 ലിറ്റർ വെള്ളം കുറച്ച് കൂടുതലാണ്. ഒരു 15 തൊട്ട് 20 ലിറ്റർ വരെ കൂടുതലാണ് നോർമലി ഉള്ളതിൽ നിന്നും എടുക്കുന്നത്. ഒരു 120-125 ആയിരുന്നെങ്കിൽ ഓക്കെ ആയിരുന്നേനെ. പക്ഷേ ഇതൊരു വലിയ പ്രശ്നമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ഒരു പ്രശ്നം നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഷിംഗ് മെഷീൻ അടിപൊളി ഒരു സംഭവമാണ്. അതിൻ്റെ പ്രോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമില്ല, ഒരുപാട് തരത്തിലുള്ള ഫീച്ചേഴ്സ് ഇതിനകത്തുണ്ട്. ഫീച്ചർ റിച്ച് ആണ് ഈ വാഷിംഗ് മെഷീൻ. സോ നിങ്ങൾക്ക് ഈ വാഷിംഗ് മെഷീൻ പ്രിഫർ ചെയ്യുന്നതാണ്. ഇനി നിങ്ങൾക്ക് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വാങ്ങാൻ പോകുന്നതാണ്. ഇനി അടുത്ത ഏതാണെന്ന് നോക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഡിസ്പ്ലേ കൂടി ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള ഡിസ്പ്ലേ. അടുത്ത ഇനി 4ാമതായിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്ന വാഷിംഗ് മെഷീൻ ഏതാണെന്ന് നോക്കാം. അത് സാംസങ്ങിൻ്റെ 7 kg 5 സ്റ്റാർ വാഷിംഗ് മെഷീനാണ്. 350 വാട്ട്സിൻ്റെ മോട്ടർ വിത്ത് 680 RPM. ഈ ഒരു വാഷിംഗ് മെഷീനിൽ 9 വാഷ് പ്രോഗ്രാംസ് ഉണ്ട്. പിന്നെ ഇതിൽ ഡിജിറ്റൽ ഇൻവേർട്ടർ ടെക്നോളജി എന്നൊരു സംഭവമുണ്ട്.
ഈ ഒരു വാഷിംഗ് മെഷീനിൽ യൂസ് ചെയ്തിരിക്കുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ തന്നെ ഡ്രമ്മാണ്. ഇതിനെ ഡയമണ്ട് ഡ്രം എന്നാണ് പറയുന്നത്. ഡയമണ്ട് കൊണ്ട് ഉണ്ടാക്കിയതുകൊണ്ടല്ല, നോർമൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ട് ഉണ്ടാക്കിയതാണ്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ ഡയമണ്ടിൻ്റെ ആ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. വേറൊന്നിനുമല്ല, നമ്മൾ ഉള്ളിൽ തുണി ഇട്ട് കഴിയുമ്പോൾ ആ ഡയമണ്ടിൻ്റെ പോലത്തെ പ്രൊജക്ഷൻ തുണികളിൽ ഫ്രിക്ഷൻ ഉണ്ടാക്കിയിട്ട് ഒരുപാട് അഴുക്കുകൾ ഇളകി പോകാൻ സഹായിക്കും. സോ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഡയമണ്ട് ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. അടുത്താണ് വോബിൾ ടെക്നോളജി. വോബിൾ ടെക്നോളജി ഇതൊരു ഫാൻസി ടേമാണ് സാംസങ് യൂസ് ചെയ്യുന്നത്. പക്ഷേ ടെക്നോളജി നല്ലതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം മുകളിലോട്ടും താഴോട്ടും രണ്ട് സൈഡിലോട്ടും ഒക്കെ പോകാൻ ഈ ഡ്രമ്മിൽ ഉള്ള ഒരു മൂവ്മെൻ്റ് ആണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നിങ്ങളുടെ തുണി കുറച്ചുകൂടി എഫിഷ്യൻ്റായിട്ട് വാഷ് ചെയ്യാൻ സാധിക്കും. ഈ ഒരു മൂവ്മെൻറ്റ് വഴി തുണി കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മൂവ് ചെയ്യുന്നത് ആയിരിക്കും. പിന്നെ ഇതിൽ 5 ലെവൽ വാട്ടർ സെലക്ഷൻ ഉണ്ട്. ഡിജിറ്റൽ ആയിട്ടുള്ള പാനൽ നിങ്ങൾക്ക് കാണാം. പിന്നെ ഇതിനകത്ത് മൺസൂൺ മോഡ് എന്നുള്ളൊരു മോഡുണ്ട്. അത് വേറെ ഒന്നുമില്ല, നമുക്ക് ഇതിനകത്ത് ഈ മൺസൂൺ മോഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പിന്നിൻ്റെയും റിൻസിൻ്റെയും കൂടെ കമ്പൈൻഡ് ആയിട്ടുള്ളൊരു മോഡാണ്. വേറെ ഒന്നുമില്ല, ഇതിൽ ആ ഒരു സ്പിൻ റിൻസ് പ്രോസസ്സിനകത്ത് സ്പിൻ കുറച്ച് കൂടുതലായിരിക്കും. അതായത് നമുക്ക് ഒരുപാട് നനഞ്ഞിരിക്കുന്ന തുണികളെ നനവ് കുറച്ച് പുറത്തെടുക്കാം എന്നുള്ളതാണ്. പിന്നെ ഇതിൻ്റെ വേറൊരു ഫീച്ചറാണ് അക്വാ പ്രിസർവ് എന്ന് വെച്ചാൽ വളരെ നല്ല ഫീച്ചറാണ്. കാരണം നിങ്ങൾ ഈ റിൻസ് ചെയ്യുന്ന വെള്ളത്തിനെ പ്രിസർവ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് അടുത്ത വാഷിനത് യൂസ് ചെയ്യാൻ സഹായിക്കും. പിന്നെ എക്കോ ടബ് ക്ലീൻ എന്ന് പറഞ്ഞൊരു ഫീച്ചറുണ്ട്. ഈ ഫീച്ചർ വേറെ ഒന്നുമില്ല, സാംസങ് പറയുന്നത് ഇതിനെ ടബ് ഓട്ടോമാറ്റിക്കലി കഴുകി കഴിഞ്ഞതിന് ശേഷം ക്ലീൻ ചെയ്യും എന്നാണ്, വെള്ളം ഒഴിച്ച് ക്ലീൻ ചെയ്യുമെന്നാണ് ഇതിൽ പറയുന്നത്. പക്ഷേ നമ്മൾ എപ്പോഴും ഡീസ്കെയിലിംഗ് ഒരു 2-3 മാസം കൂടുമ്പോൾ ചെയ്യുക, എന്നാലേ അതിൻ്റെ അഴുക്ക് കാര്യങ്ങൾ മൊത്തത്തിൽ പോവുള്ളൂ. പിന്നെ ഓട്ടോ റീസ്റ്റാർട്ട് എന്ന ഫംഗ്ഷൻ നമ്മൾ നേരത്തെ പറഞ്ഞാൽ മെമ്മറിയുടെ ഫംഗ്ഷനാണത്. ചൈൽഡ് ലോക്ക് ഉണ്ട്. പിന്നെ സ്മാർട്ട് ചെക്ക് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ അതിനകത്തുണ്ട്. സ്മാർട്ട് ചെക്ക് എന്ന് പറയുമ്പോൾ നോർമലി ഉള്ള വാഷിംഗ് മെഷീനിൽ നമുക്ക് എറർ കോഡ് കാണിക്കും. പക്ഷേ ഇത് കുറച്ച് ഡിഫറെൻ്റ് ആണ്. എറർ കോഡ് നമ്മുടെ ഫോൺ നമുക്ക് ഈ വാഷിംഗ് മെഷീനോട് കണക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഈ എറർ കോഡ് നമ്മൾ ഫോണിലും അതിൻ്റെ ഡയഗ്നോസിസും എല്ലാം ചെയ്യാവുന്നതാണ്. സാംസങ് ഇതിൻ്റെ വാഷിങ്ങിൻ്റെ നോയ്സ് ലെവൽ ഡിക്ലെയർ ചെയ്തിട്ടില്ല. പക്ഷേ സ്പിന്നിങ്ങിൻ്റെത് 60 ഡെസിബിളാണ്. ഈ ഒരു വാഷിംഗ് മെഷീൻ 169 ലിറ്റർ വെള്ളം ഒരു വാഷ് പ്രോഗ്രാമിന് എടുക്കുന്നതായിരിക്കും. 30 കിലോ ആണ് ഇതിൻ്റെ ഭാരം. സാംസങ് 3 വർഷത്തെ വാറണ്ടിയും 12 വർഷത്തെ വാറണ്ടി മോട്ടറിനും തരുന്നതാണ്. ഈ ഒരു വാഷിംഗ് മെഷീൻ 18,000 രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. പക്ഷേ പോകുന്നതിന് മുന്നേ നമുക്ക് പ്രോസ് ആൻഡ് കോൺസ് കൂടി കേൾക്കാം. ആദ്യം തന്നെ കോണിലേക്ക് പോകാം. കോൺ വേറൊന്നുമില്ല, നിങ്ങൾ വിചാരിക്കുന്ന പോലെ 169 ലിറ്റർ വെള്ളം ഒരു വാഷ് പ്രോഗ്രാമിന് യൂസ് ചെയ്യും. സോ അത് കുറച്ച് കൂടുതലാണ്. പക്ഷേ ഇത് ഓവർകം ചെയ്യാനായിട്ട് തന്നെ സാംസങ് നമുക്ക് അതിൻ്റെ ഒരു വഴി കൂടി പറഞ്ഞു തന്നിട്ടുണ്ട്, വെള്ളം സേവ് ചെയ്യുന്ന. പ്രോസിൻ്റെ കാര്യം പറയുമ്പോൾ നോയിസ് ലെവൽസ് വളരെ കുറവാണ്. നമുക്കറിയാം വാഷിങ്ങിൻ്റെ ഡിക്ലെയർ ചെയ്തിട്ടില്ലെങ്കിൽ സ്പിന്നിങ്ങിൻ്റെ തന്നെ 60 ഡെസിബിൾ വളരെ കുറവാണ്. 12 വർഷത്തെ വാറണ്ടി നിങ്ങൾക്ക് മോട്ടറിൽ കിട്ടും. അടിപൊളിയായിട്ടുള്ള ഫീച്ചേഴ്സ് കൂടി ഈ ഒരു വാഷിംഗ് മെഷീനകത്തുണ്ട്. സോ ഈ ഒരു വാഷിംഗ് മെഷീൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ലിങ്ക് അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. സോ അടുത്തതിനകത്തോട്ട് പോവാം. അടുത്ത നമ്മുടെ മൂന്നാമത് ലിസ്റ്റിൽ വരുന്നത് IFBയുടെ 7 kg 5 സ്റ്റാർ വാഷിംഗ് മെഷീനാണ്. ഇതിൽ 375 വാട്ട്സ് 720 RPMൻ്റെ മോട്ടറാണ് വരുന്നത്. ഇതിൽ 8 വാഷ് പ്രോഗ്രാംസ് അവൈലബിൾ ആണ്. സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ടബാണ്, സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഡ്രമ്മാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ക്രസൻറ്റ് മൂൺ ഡ്രം. അത് പറയാൻ വേറെ ഒന്നുമില്ല, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഡയമണ്ട് ഡ്രം പറഞ്ഞപ്പോൾ പറഞ്ഞില്ലേ കുറച്ച് പ്രൊജക്ഷൻ കൂടുതൽ. അതുപോലെ തന്നെ ഒരു ഹാഫ് മൂൺ ഡിസൈൻ ഡ്രമ്മിന് അവിടെ അകത്ത് കൊടുത്തിട്ടുണ്ട്. അതുവഴി നമ്മളെ തുണികൾ കുറച്ചുകൂടെ ഫ്രിക്ഷൻ ഉണ്ടായിട്ട് ഈ അഴുക്കുകളെല്ലാം നല്ല രീതിക്ക് ഇളവാൻ ഇത് സഹായിക്കുന്നു. അടുത്തതായിട്ട് ട്രയാഡിക് പൾസേറ്റർ എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പൾസേറ്റർ അല്ലെങ്കിൽ ഈ ഇതിൽ കാണുന്ന പോലെ ഈ സാധനമാണ്. ഇതിനകത്തൊരു 3 സ്പോക്സ് ഉണ്ടാവും. അതിൻ്റെ ഇടയിലുള്ള ഈ ഒരു സ്ക്രബ് പോലത്തെ ഐറ്റമാണ് നമ്മുടെ തുണി ഉരയ്ക്കാനും അത് ഉരഞ്ഞ് കഴുകാനും അതിലുള്ള പിന്നെ അഴുക്കുകൾ ഇളവാനും സഹായിക്കുന്നത്. സോ അങ്ങനത്തെ ഒരു ഫീച്ചറാണ് ഈ ട്രയാഡിക് പൾസേറ്റർ. അക്വ എനർജി എന്ന് പറഞ്ഞ ഫീച്ചറുണ്ട്. ഇത് പല വാഷിംഗ് മെഷീനിലും പല പേരിലൊക്കെ അറിയപ്പെടുന്നു. വേറൊന്നുമില്ല, നമ്മുടെ വാഷിംഗ് പൗഡറും വെള്ളവും കറക്റ്റ് അളവിൽ മിക്സ് ചെയ്ത് കൊടുക്കുന്ന ഒരു ഫീച്ചറാണ് ഈ അക്വ എനർജി എന്ന് പറയുന്നത്. അതൊക്കെ ഒരു ബേസിക് കാര്യമാണ് ഒരു വാഷിംഗ് മെഷീൻ്റെ. സ്മാർട്ട് സെൻസർ ടെക്നോളജി ഉണ്ട്. അത് വേറൊന്നുമില്ല, നമ്മുടെ തുണികളുടെ വെയിറ്റ് അനുസരിച്ച് അതുപോലത്തെ ഉള്ള വെള്ളം സപ്ലൈ ചെയ്യുന്ന ഒരു സെൻസർ ടെക്നോളജിയാണ്. 3D വാഷ് ടെക്നോളജി എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ വാഷിംഗ് മെഷീൻ്റെ ഡ്രമ്മിനകത്ത് 3 സ്ഥലങ്ങളിൽ നിന്നുള്ള വാട്ടർ സപ്ലൈ വിത്ത് പ്രഷറോട് കൂടിയുള്ള വാട്ടർ സപ്ലൈ വരും. അത് അഴുക്കുകളെ ഒരുപാട് ക്ലീൻ ചെയ്യാൻ സഹായിക്കുന്നു. പിന്നെ നമ്മുടെ ലെൻറ്റ് ടവർ ഫിൽറ്റർ ഉണ്ട്. നോർമൽ ഫിൽറ്റർ തന്നെയാണത്. മെമ്മറി ബാക്കപ്പ് എന്താണെന്ന് നിങ്ങൾക്കറിയാം. കറണ്ട് പോയി കഴിഞ്ഞാലും തിരിച്ചു വരുമ്പോൾ എവിടെ നിന്ന് നിർത്തിയോ അവിടെ നിന്ന് വീണ്ടും തുടങ്ങാൻ ഉള്ള ആ ഒരു മെമ്മറി ബാക്കപ്പ്. പിന്നെ ഓട്ടോ ഇംബാലൻസ് കറക്ഷൻ സിസ്റ്റം. ഈ ഓട്ടോ ഇംബാലൻസ് കറക്ഷൻ സിസ്റ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ചില സമയത്ത് നമ്മുടെ ടബിനകത്ത് തുണികളെല്ലാം കൂടെ ഒരു സൈഡിൽ കോൺസെൻട്രേറ്റഡ് ആയിട്ട് ചിലപ്പോൾ നല്ല രീതിക്ക് കഴുകി വരണം എന്നില്ല. സോ ആ ഒരു ഇംബാലൻസ് ആയിട്ടുള്ള രീതി മാറ്റി ബാലൻസ്ഡ് ആയിട്ട് കൊണ്ടുവരുന്ന ഒരു സിസ്റ്റമാണ് ഈ ഒരു പറഞ്ഞ ഓട്ടോ ഇംബാലൻസ് കറക്ഷൻ സിസ്റ്റം. LED ഡിസ്പ്ലേ ആണ് വരുന്നത്. ഹൈ വോൾട്ടേജ് പ്രൊട്ടക്ഷൻ ഉള്ള ഒരു മോഡലാണ് IFBയുടേത്. പിന്നെ നോയ്സ് ലെവൽ വരുമ്പോൾ 45 dB വാഷിങ്ങിലും 60 dB സ്പിന്നിങ്ങിലുമാണ് വരുന്നത്.
126 ലിറ്ററാണ് എടുക്കുന്നത് ഒരു വാഷ് പ്രോഗ്രാമിന്. അതുപോലെ 35 കിലോ ഭാരം ഈ ഒരു വാഷിംഗ് മെഷീനുണ്ട്. ഇതിൽ വേറൊരു ഹൈലൈറ്റഡ് ആയിട്ടുള്ള അടിപൊളി ഫീച്ചർ വേറൊന്നുമല്ല, 4 വർഷത്തെ വാറണ്ടി ഇതിനകത്ത് കമ്പനി തരുന്നുണ്ട്. അതിൽ 10 വർഷം മോട്ടറിന് കൂടി നമുക്ക് കിട്ടും. പിന്നെ വേറെ സൂപ്പർ കൂളായിട്ടൊരു സാധനം കൂടെ ഉണ്ട്. അതാണ് 10 വർഷത്തെ സ്പെയർ പാർട്ട് സപ്പോർട്ട്. നമുക്ക് 10 വർഷം കമ്പനിയുടെ സ്പെയർ പാർട്ട് കിട്ടുന്നതിനുള്ള സപ്പോർട്ട് കമ്പനി തരുന്നുണ്ട്. 18,200 രൂപയാണ് ഇതിൻ്റെ വില. നിങ്ങളെപ്പോഴും ഒരു കാര്യം ആലോചിക്കുക, ഈ വില ചിലപ്പം ഓൺലൈനിലൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ ചില സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ വേരിയേഷൻസ് ഉണ്ടാവും. സോ ആവറേജ് പ്രൈസാണ് 18,200 രൂപ. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ആദ്യം തന്നെ നമുക്ക് കോൺസ് കേട്ടിട്ട് പോകാം. ഈ പ്രോസ് ആൻഡ് കോൺസ്. അതിൽ കോൺസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്മാർട്ട് സെൻ വാഷ് നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു ഫീച്ചർ അത്രത്തോളം നല്ലതായിട്ട് വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അതായത് നമ്മൾ എത്ര കിലോ തുണിയാണ് നമ്മൾ വാഷിംഗ് മെഷീനിൽ ഇട്ടത്, അതിനനുസരിച്ച് എത്ര വെള്ളം വേണമെന്ന് ഇതിന് സെൻസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതായിട്ട് നമുക്ക് റിവ്യൂസിൽ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രോസിലേക്ക് പോകുമ്പോൾ നമുക്കൊരു പവർഫുൾ ആയിട്ടൊരു മോട്ടർ കിട്ടുന്നുണ്ട്. 720 RPM ഉള്ള ഒരു മോട്ടർ. പിന്നെ വളരെ കുറച്ച് വാട്ടർ മാത്രമേ നമുക്കിതിൽ കൺസപ്ഷൻ ചെയ്യുന്നുള്ളൂ. 4 വർഷത്തെ കോംപ്രിഹെൻസീവ് വാറണ്ടി, പിന്നെ ട്രയാഡിക് പൾസേറ്റർ കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ഈ ഒരു വാഷിംഗ് മെഷീൻ ഇഷ്ടമായെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, ഉറപ്പായിട്ടും ചെക്ക് ചെയ്യുക. രണ്ടാമതായിട്ട് വരുന്നത് LGയുടെ 7.5 kg 5 സ്റ്റാർ വാഷിംഗ് മെഷീനാണ്. ഇത് 340 വാട്ട്സിൻ്റെ 700 RPM മോട്ടറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. 155 ലിറ്ററാണ് ഒരു വാഷ് പ്രോഗ്രാമിന് എടുക്കുന്ന വെള്ളത്തിൻ്റെ അളവ്. ഇതിൻ്റെ ഫീച്ചേഴ്സിലേക്ക് പോകുമ്പോൾ 8 വാഷ് പ്രോഗ്രാംസ് ഉണ്ട്. സ്മാർട്ട് ഇൻവെർട്ടർ ടെക്നോളജി ഉണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ സ്മാർട്ട് ഇൻവെർട്ടർ ടെക്നോളജി അത്ര ഫ്ലോപ്പ് അല്ല, ഇതിനകത്ത് നല്ല രീതിക്ക് വർക്ക് ചെയ്യുന്നുണ്ട്. കാരണം ഈ ഒരു 340 വാട്ട്സ് 700 RPM മോട്ടറിൻ്റെ സഹായത്തോടുകൂടി. അടുത്തത് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഡ്രമ്മാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ടർബോ ഡ്രമ്മാണ്, നേരത്തെ പറഞ്ഞതുപോലെ. ടർബോ ഡ്രം വേറൊന്നുമല്ല, നമ്മുടെ ഈ ഡ്രമ്മിനകത്തുള്ള പൾസേറ്റർ ഒരു സൈഡിലോട്ട് കറങ്ങുമ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നായിരിക്കും വാട്ടർ സ്ട്രീമിൻ്റെ വരവ്. കാരണം ഈ ഒരു പ്രോസസ്സ് വെച്ചിട്ട് നമുക്ക് നല്ല രീതിക്ക് തുണികൾ വാഷ് ചെയ്ത് കിട്ടാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ഫീച്ചർ LG തന്നിട്ടുണ്ട്. പിന്നെ അടുത്ത 8 വാട്ടർ ലെവൽ സെലക്ഷൻ ഉണ്ട്. ഡിജിറ്റൽ ഡിസ്പ്ലേ മുകളിൽ കൊടുത്തിട്ടുണ്ട്. മെമ്മറി ബാക്കപ്പ് ഫംഗ്ഷൻ എന്താണെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് അറിയാം. അതുകൊണ്ട് ഓട്ടോ പ്രീ വാഷ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ തുണി കഴുകുമ്പോൾ അറിയാം, നമ്മൾ ഡിറ്റർജൻറ്റിനകത്ത് കുറച്ച് തുണി കുറച്ച് നേരം മുക്കി വെച്ചതിന് ശേഷമായിരിക്കും പിന്നെ കഴുകാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു ഫീച്ചർ തന്നെയാണ് ഇതിലും വന്നിരിക്കുന്നത്. നമുക്ക് അഴുക്കുള്ളതായാലും ഇല്ലാത്തതായാലും നമ്മൾ ഈ ഒരു ഫീച്ചറിൽ വെച്ച് കഴിഞ്ഞാൽ ആ രീതിക്ക് ഇത് കഴുകിയെടുക്കാൻ സഹായിക്കും. ഓട്ടോ ബാലൻസ് സിസ്റ്റം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ തുണി ഒരു സൈഡിലേക്ക് മാത്രം വെയിറ്റ് കൂടി പോവാതിരിക്കാൻ ഇത് സഹായിക്കും ഡ്രമ്മിനകത്ത്. ഇനി അടുത്ത BMC മോട്ടർ പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞ ഫീച്ചർ എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നമ്മൾ മോട്ടറിൻ്റെ മുകളിൽ ഒരു പ്ലാസ്റ്റിക് കോട്ടിംഗ് പോലത്തെ ഒരു സംഭവം LGയുടെ സൈഡിൽ നിന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്മാർട്ട് ഡയഗ്നോസിസ് നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞതുപോലെ തന്നെ ഇതിനകത്ത് LGയുടെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. LGയുടെ തന്നെ തിങ്ക് യു ആപ്പ് ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ മെഷീൻ രജിസ്റ്റർ ചെയ്തതിന് ശേഷം സ്മാർട്ട് ഡയഗ്നോസിസ് ഫീച്ചർ ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഫോണിൽ കൂടെ തന്നെ അറിയാൻ സാധിക്കും. അതുവഴി പെട്ടെന്ന് അത് ശരിയാക്കാനും സാധിക്കും. അതുപോലെ ആപ്പിൽ അലേർട്ട് കൂടി വരുന്നതായിരിക്കും. ഈ ഒരു വാഷിംഗ് മെഷീൻ 48 ഡെസിബിൾസിൻ്റെ വോയിസ് ലെവലാണ് കഴുകുമ്പോൾ. അതുപോലെ 74 ഡെസിബിൾസിൻ്റെത് ഉണക്കുന്ന സമയത്ത് സ്പിന്നിങ്ങിലും പ്രൊഡ്യൂസ് ചെയ്യും. 32 കിലോ ആണ് ഈ ഒരു വാഷിംഗ് മെഷീൻ്റെ ഭാരം. 2 വർഷത്തെ കോംപ്രിഹെൻസീവ് വാറണ്ടിയും 10 വർഷത്തെ വാറണ്ടി മോട്ടറിനും LG തരുന്നുണ്ട്. വാറണ്ടി പാക്കേജൊക്കെ നല്ലതാണ്, പക്ഷേ പ്രൈസ് നല്ലതല്ല, കുറച്ച് കൂടുതലാണ്. 21,000 രൂപയാണ് ഇതിൻ്റെ വില. 21,000 രൂപയ്ക്ക് ഞാൻ ഒരിക്കലും ഈ ഒരു വാഷിംഗ് മെഷീൻ റെക്കമെൻഡ് ചെയ്യില്ല. പക്ഷേ നിങ്ങൾ എന്തായാലും പ്രോസ് ആൻഡ് കോൺസ് കേട്ടതിന് ശേഷം നിങ്ങൾ തീരുമാനം എടുക്കുക. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ കോൺസ് എന്ന് പറഞ്ഞാൽ 21,000 രൂപ ഓവർ പ്രൈസ്ഡ് ആണ്. ഇതൊരു 19 അല്ലെങ്കിൽ 19.5 ആയിരുന്നെങ്കിലും നമുക്ക് വാങ്ങാമായിരുന്നു. സോ അതുകൊണ്ട് ഇതിൻ്റെ ഒരു ആൾട്ടർനേറ്റ് ഓപ്ഷൻ പറഞ്ഞു തരാം. അതായത് ഇതിൻ്റെ തന്നെ 7 kgയുടെ സെയിം ടു സെയിം വാഷിംഗ് മെഷീൻ 5 സ്റ്റാറിലുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ 7.5 ആണ്, 7 kgയിലുണ്ട്. 18,500 രൂപയേ ഉള്ളൂ. സോ അത് നല്ലൊരു ഡീലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് വാങ്ങാം. 0.5 kgയുടെ വ്യത്യാസം മാത്രമേ വരുന്നുള്ളൂ. ഇനി ഇതിൻ്റെ പ്രോസിലേക്ക് പോവാം. പ്രോസ് എന്ന് പറയുമ്പോൾ ഇതിനകത്ത് സോഫ്റ്റ് ക്ലോസിങ് ലിഡ്, നമുക്കറിയാം എന്താണെന്ന്. ഈ മുകളിൽ വയ്ക്കുന്ന അടപ്പ് പതിയെ വന്ന് അടയും. പെട്ടെന്ന് വന്ന് വീണ് സൗണ്ട് ഉണ്ടാക്കി അടയത്തില്ല. അങ്ങനത്തെ ക്ലോസിങ് ലിഡാണ് LG ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. കുറേ വർഷങ്ങൾക്ക് 3 വർഷമായിട്ടൊന്നും എനിക്ക് തോന്നുന്നു ആ ഒരു ലിഡ് ഇപ്പോൾ ഇല്ല. അപ്പോൾ പഴയ മോഡലിനെ അപേക്ഷിച്ച് ഈ ഒരു സോഫ്റ്റ് ക്ലോസിങ് ലിഡ് അവൈലബിൾ ആണ് ഇപ്പോൾ. സോ ബാക്കി എല്ലാ ഫീച്ചറും നല്ല രീതിക്ക് തന്നെ വർക്ക് ചെയ്യും. പക്ഷേ ഈ ഒരു 7.5 kg വാഷിംഗ് മെഷീനകത്ത് നിങ്ങൾക്കൊരു കോൺ കൂടി ഉണ്ട്. പിന്നെ ഈ ഒരു 7.5 kgയുടെ കോൺ വേറൊന്നുമല്ല, നമുക്ക് കുറച്ച് വാട്ടർ കൺസപ്ഷൻ കൂടുതലായിട്ട് തോന്നാം.
അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു പ്രശ്നമില്ലെന്നുണ്ടെങ്കിൽ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ 7 kg ആയിട്ടുള്ള ഈ എൽ ജിയുടെ വാഷിംഗ് മെഷീനകത്ത് ഈ പറഞ്ഞ വാട്ടർ കൺസപ്ഷൻ കൂടുതൽ എടുക്കുന്നതിൻ്റെ പ്രശ്നം ഇല്ല. സോ എൻ്റെ ഒരു ഇതിനകത്ത് ഈ ഒരു 1/2 കിലോ ഓരോ വ്യത്യാസം നിങ്ങൾ പരിഗണിക്കാതെ 7 kg എടുക്കുകയാണെങ്കിൽ അത് നല്ല വാല്യൂ ഫോർ മണി ആയിട്ടുള്ള ഒരു ഡീലായിരിക്കും. നമ്മുടെ ഈ ലിസ്റ്റിനകത്ത് നമ്പർ 1 ആയിട്ട് വരുന്നത് ബെസ്റ്റ് വാഷിംഗ് മെഷീൻ ഇൻ ഇന്ത്യ 2022 നമ്പർ 1 വരുന്നത് വേൾപൂളിൻ്റെ 7.5 kg 5 സ്റ്റാർ വാഷിംഗ് മെഷീനാണ്. ഈ ഒരു വാഷിംഗ് മെഷീനകത്ത് 360 വാട്ട്സിൻ്റെ 740 RPMൻ്റെ അടിപൊളിയായിട്ടൊരു മോട്ടറാണ് വരുന്നത്. ഈ ഒരു വാഷിംഗ് മെഷീനകത്ത് നിങ്ങൾക്ക് 12 വാഷ് പ്രോഗ്രാംസ് ഉണ്ട്. പിന്നെ ഇതൊരു 6th സെൻസ് സ്മാർട്ട് സെൻസർ എന്ന് പറഞ്ഞൊരു സംഭവം കൂടിയുണ്ട്. 6th സെൻസിൻ്റെ ടെക്നോളജി ഈ ഒരു വാഷിംഗ് മെഷീനിൽ അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നു. അത് വേറൊന്നുമല്ല, നമ്മുടെ ഇപ്പോൾ അതായത് വാഷിംഗ് മെഷീൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉള്ള വോൾട്ടേജ് എത്രയാണ്, അതുപോലെ തന്നെ തുണികളുടെ ലോഡ് വെയിറ്റ് എത്രയാണ്, എത്ര പ്രഷറിലാണ് വെള്ളം വരുന്നത്, എത്ര ഡിറ്റർജൻറ്റ് അതിൽ ഉപയോഗിക്കണം, ഇതെല്ലാം കണക്കിലെടുത്തിട്ടായിരിക്കും ആ ഒരു വാഷ് പ്രോഗ്രാം വർക്ക് ചെയ്യുന്നത്. അത് വളരെ അടിപൊളിയായിട്ടുള്ളൊരു ഫീച്ചറാണ്. പിന്നെ ഇതിൽ വേറൊരു ഫീച്ചറുണ്ട്, അടിപൊളി ഫീച്ചറാണ് സീറോ പ്രഷർ ഫിൽ ടെക്നോളജി. നമ്മൾ പലരെയും വീടുകളിൽ നമ്മുടെ പലരും കമൻസിലൊക്കെ ചോദിക്കുന്ന ഒരു കാര്യമാണ്. അതായത് എൻ്റെ പിന്നെ വാഷിംഗ് മെഷീനിൽ എത്തുന്ന വെള്ളത്തിന് പ്രഷർ കുറവാണ്. അപ്പോൾ ഇത് വെള്ളം ഫില്ല് ചെയ്യാൻ ഒരുപാട് സമയമെടുക്കുന്നു. അപ്പോൾ അങ്ങനത്തെ ഉള്ള ഒരു കുറേ ബുദ്ധിമുട്ടുകൾ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. സോ അങ്ങനെയുള്ളവർക്കെല്ലാം ഉള്ള ഒരു വാഷിംഗ് മെഷീനാണിത്. നിങ്ങളുടെ പ്രഷർ തീരെ കുറവാണെങ്കിലും പെട്ടെന്ന് തന്നെ ഈ ഒരു ടെക്നോളജി വെച്ചിട്ട് വാഷിംഗ് മെഷീൻ കറക്റ്റ് സമയത്ത് ആ ഒരു അളവിലുള്ള വെള്ളം ഫില്ല് ചെയ്യാൻ ഇത് സഹായിക്കുന്നു. പിന്നെ എപ്പോഴത്തേനും പോലെ മാജിക് ഒന്നും ഇല്ലാത്ത മാജിക് ലിൻറ്റ് ഫിൽറ്റർ ഉപയോഗിച്ചിട്ടുണ്ട്. ഈ ഒരു ഫിൽറ്റർ ലിൻറ്റിനെ മാത്രം കളക്ട് ചെയ്യും, വേറെ ഒന്നും ചെയ്യുന്നില്ല. ഇതിലൊരു സ്പൈറോ വാഷ് ടെക്നോളജി ഉണ്ട്. 20% ഫാസ്റ്റായിട്ട് ക്ലീൻ ചെയ്യുമെന്നാണ് വേൾപൂൾ പറയുന്നത്. തുണികളെ മുകളിലോട്ടും താഴോട്ടും 2 സൈഡിലോട്ടും എടുത്ത് ആ ഡ്രം പ്രത്യേക ആംഗിളിലൊക്കെ ആ ഒരു തുണികളെ എത്തിച്ച് നല്ല രീതിക്ക് വാഷ് ചെയ്യുന്ന ഒരു ടെക്നോളജിയാണ് ഈ സ്പൈറോ വാഷ് ടെക്നോളജി. പിന്നെ എക്സ്പ്രസ് വാഷ് എന്ന് പറഞ്ഞൊരു ഫീച്ചറുണ്ട്. അഴുക്കുകൾ കുറവുള്ള തുണികൾ നമുക്ക് പെട്ടെന്ന് വാഷ് ചെയ്ത് കിട്ടണമെങ്കിൽ ഈ ഒരു എക്സ്പ്രസ് വാഷിൻ്റെ ഫീച്ചർ ഉപയോഗിക്കാം. ഇതുവഴി നിങ്ങൾക്ക് ഇലക്ട്രിസിറ്റി, സമയം, വെള്ളമെല്ലാം ലാഭിക്കാൻ സാധിക്കും. പിന്നെ ഹാർഡ് വാട്ടർ വാഷിൻ്റെ ഒരു ഫീച്ചർ കൂടി ഉണ്ട്. പക്ഷേ ഈ ഫീച്ചർ നിങ്ങൾക്ക് യൂസ് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ ഇൻസ്റ്റാളേഷൻ ടീം വേൾപൂളിൻ്റെ വരുമ്പോൾ അവരെ കയ്യിൽ നിന്ന് സെപ്പറേറ്റ് ആയിട്ടൊരു അറ്റാച്ച്മെൻറ്റ് വാങ്ങി ഫിക്സ് ചെയ്യേണ്ടതായിട്ടുണ്ട്. എന്നാൽ മാത്രമേ ഹാർഡ് വാട്ടറാണ് വരുന്നതെങ്കിൽ വാഷിംഗ് മെഷീൻ അത് സെൻസ് ചെയ്തതിന് ശേഷം ഒരു ഫിൽറ്റർ വഴി അല്ലെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചു വെച്ച അറ്റാച്ച്മെൻറ്റ് വഴി ആ വെള്ളത്തിനെ സോഫ്റ്റാക്കി കൊണ്ടുവരുള്ളൂ. ഓട്ടോ ടബ് ക്ലീൻ എന്ന് പറഞ്ഞ ഫീച്ചർ കൂടിയുണ്ട്. നമ്മുടെ വാഷിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ ടബ് ക്ലീൻ ചെയ്യുന്നതാണ്. റിൻസ് ചെയ്ത വെള്ളത്തിൽ നിന്നാണ് അവർ ഈ ഒരു ഫീച്ചർ പ്രാവർത്തികമാക്കുന്നത്. സോ വാട്ടർ കൺസപ്ഷൻ കൂടി കുറച്ച് കുറവായിരിക്കും. ഡിലേ വാഷ് എന്ന് പറഞ്ഞ ഫീച്ചറുണ്ട്. അതായത് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സമയത്ത് ഈ വാഷിംഗ് മെഷീൻ സ്റ്റാർട്ട് ചെയ്യണം, അല്ലെങ്കിൽ കാര്യം പോസ്റ്റ്പോണ്ട് ചെയ്ത് വയ്ക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഈ ഒരു ഫീച്ചർ ഉപയോഗിക്കാം. അത് വളരെ അടിപൊളിയായിട്ടൊരു ഫീച്ചറാണ്. എല്ലാം വാഷിംഗ് മെഷീനിലും പോലെ അല്ലാതെ ഒരു സംഭവമുണ്ട്. അതായത് കൺട്രോൾ പാനൽ നമുക്ക് ഇതിൻ്റെ അപ്പർ സൈഡിലാണ് വരുന്നത്. പിന്നെ അത് കാരണം വെള്ളം നനയാനൊക്കെ ഉള്ള സാധ്യത കുറവായിരിക്കും. പിന്നെ നോയ്സ് ലെവൽ 63 ഡെസിബിളിലായിരിക്കും വാഷ് ചെയ്യുന്ന സമയത്ത്, 72 ഡെസിബിൾ സ്പിൻ ചെയ്യുന്ന സമയത്ത്. 139 ലിറ്ററാണ് ഒരു വാഷ് പ്രോഗ്രാം എടുക്കുന്ന വെള്ളം. 30 കിലോ ഭാരം ഈ വാഷിംഗ് മെഷീനുണ്ട്. 2 വർഷത്തെ കോംപ്രഹെൻസീവ് വാറണ്ടിയും 5 വർഷത്തെ വാറണ്ടി മോട്ടറിലും ആണ് കിട്ടുന്നത്. 18,000 രൂപയാണ് ഇതിൻ്റെ വില. കോൺസിൻ്റെ കാര്യം പറയുമ്പോൾ 5 വർഷത്തെ മോട്ടോർ വാറണ്ടി ഇതിൽ കിട്ടുന്നുള്ളൂ. പക്ഷേ നിങ്ങൾക്ക് എക്സ്റ്റൻഡഡ് വാറണ്ടി എടുത്തിട്ട് ഇത് കൂട്ടാൻ സാധിക്കും. നോയ്സ് ലെവൽ കുറച്ച് കൂടുതലായി 2-3 ഡെസിബിൾ കൂടുതലായിട്ട് കാണപ്പെടുന്നു. ഇനി പ്രോസിലേക്ക് പോവാം. വേറൊന്നുമില്ല, ഇതൊരു വാല്യൂ ഫോർ മണി വാഷിംഗ് മെഷീനാണ്. ഫീച്ചർ റിച്ച് ആയിട്ടുള്ള വാഷിംഗ് മെഷീനാണ്. എല്ലാ പ്രീമിയം വാഷിംഗ് മെഷീനിലുള്ള ഫീച്ചേഴ്സ് ഇതിനകത്ത് ഇൻക്ലൂഡ് ആണ് ഈ ഒരു പ്രൈസ് പോയിന്റിൽ. പിന്നെ ലെസ് ആയിട്ടുള്ള, അതായത് കുറച്ച് വാട്ടർ മാത്രമേ ഇത് കൺസ്യൂം ചെയ്യുന്നുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഒരു 5 വാഷിംഗ് മെഷീൻ നിങ്ങൾക്ക് ഈ ഒരു പ്രൈസ് പോയിന്റിൽ വാല്യൂ ഫോർ മണി ഉള്ളതാണ്. എല്ലാം പലതിലും പല ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ നിങ്ങളുടെ വാല്യൂബിൾ ആയിട്ടുള്ള കമൻറ്റ്സ് ദയവായി അറിയിക്കുക. ഇതുപോലത്തുള്ള കണ്ടൻറ്റ് ഇഷ്ടമാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ബൈ.